ഏകദേശം ഒരു 12 മത്തിയോളം ഉണ്ട്. ഇത് ഞാൻ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ട് പരട്ടി വെച്ചേക്കുന്നതാണ്. ഏകദേശം 2 മണിക്കൂറായി ഇത് പരട്ടി വെച്ചിട്ട് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മത്തി ഇതിലേക്ക് കയ്യിൽ നിരത്തി വയ്ക്കാം. അങ്ങനെ മത്തി ചെറിയൊരു ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ, ഒരുപാട് മുരിഞ്ഞാൽ കൊള്ളില്ല. മീൻ വറുത്ത അതേ പാൻ തന്നെയാണ് നമ്മളിനി അടുത്ത മസാല ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ അതിലേക്ക് അത് തന്നെ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ചതച്ചതാണ്. അതൊരു സ്പൂണിനെടുത്തുണ്ട്. അത് ഇതിലേക്ക് ഒന്ന് വഴറ്റി കൊടുക്കാതെ തന്നെ ഞാനിവിടെ ഒരു വലിയ സവാള, അതുപോലെ ഒരു വലിയ മീഡിയം തക്കാളിയാണ് അത്, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഈ സവാളയും തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിലെ സവാള ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് വിളക്കി കൊടുക്കുക. വാള ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു ചെറിയ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇത്ര ഇട്ട് കൊടുക്കുകയാണ്. എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ലേശം കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇപ്പം ഞാൻ മീനിൽ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഇതിലിടാത്തത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം സൈസ് തക്കാളിയാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുകയാണ്, കാരണം തക്കാളിയുടെ പുളി ഉണ്ട്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള പുളി മതിയാകും. അപ്പോൾ പുളി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുകയാണ്, വാളമ്പുളിയുടെ വെള്ളം, അല്ലെങ്കിൽ കുടംപുളി ഇട്ട് കൊടുത്താലും മതി. കുടംപുളി 2 കഷ്ണം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കുകയായാലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല. അത് നമ്മൾ പുളി നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇരിപ്പുണ്ട്. ഇനി നമ്മൾ ഒരു വാഴല ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഈ വാഴലയിലേക്ക് ആദ്യം തന്നെ മസാല പരട്ടി കൊടുക്കുക. വാഴല വാട്ടിയെടുത്തതാട്ടോ, അത് കാരണം ഇവിടെ കുറച്ച് ഇതായിട്ടിരിക്കണം. അതിനുശേഷം നമുക്ക് ഈ മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് പറക്കി വയ്ക്കാം. ഇനി കുറച്ചും കൂടി മസാല അതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ അടുത്ത മീൻ വെച്ച് കൊടുക്കുക. ഇനി ബാക്കിയുള്ള മസാല കൂടി നമ്മൾ ഇതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് പൊതിയാം. നമ്മള് ഒരു ഫോയിലും കൂടി വെച്ചിട്ട് പൊതിയാണ്.
നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി അല്ലെങ്കിൽ ദോശക്കല്ലായാലും മതി കേട്ടോ. നമ്മളിപ്പോൾ ഈ അലുമിനിയം ഫോയിലൊക്കെ ആയതുകൊണ്ടാണ് ഈ ചീനച്ചട്ടിയിൽ വെക്കുന്നത്. ഇപ്പോൾ ഇലയിൽ മാത്രമാണെങ്കിൽ നമുക്ക് ദോശക്കല്ലിട്ട് ചുട്ട് ഇപ്പുറം ഇപ്പുറയും ചുട്ടെടുക്കാൻ മതിയാവും. ഇപ്പോൾ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഞാൻ സാധാരണ ഈ ചീനച്ചട്ടിയിലാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് അടച്ചു വയ്ക്കുക. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് ഇതാവും. മസാല പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വേഗം കാണാം.